സമാധാന നോബൽ ട്രംപിന്റെ ആജീവനാന്ത ലക്ഷ്യമായിരുന്നു. നൊബേൽ സമ്മാനം കയ്യിൽ കിട്ടിയപ്പോൾ ഒരു കൊച്ചുകുട്ടിക്ക് ആഗ്രഹിച്ച കളിപ്പാട്ടം കയ്യിൽ കിട്ടിയ സന്തോഷമാണ് ട്രംപിന്റെ മുഖത്തും കാണാൻ കഴിഞ്ഞത്. അർഹതയില്ലെങ്കിലും സമ്മാനം കയ്യിൽ കിട്ടിയതോടെ പ്രസിഡന്റ് വളരെ ആഹ്ലാദത്തിലായിരുന്നു. ഡാനിഷ് എംപി ആബേൽ അഹമ്മദ് ട്രംപിനെതിരെ നടത്തിയ വിവാദ പ്രസംഗമാണ് ഇതിപ്പോൾ ഇവിടെ പറയാൻ കാരണം. വളരെ മോശം ഭാഷയിൽ മോദിയെ സംബോധന ചെയ്ത ആബേലിനെ സമാധാനത്തിന്റെ വെള്ളരിപ്രാവായ ട്രംപ് ഏത് രീതിയിൽ നേരിടുമെന്നറിയാനാണ് ലോകം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും യൂറോപ്യൻ രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അത്യന്തം വഷളായ സ്ഥിതിയിലാണുള്ളത്. ഗ്രീൻലാൻഡ് വിലയ്ക്ക് വാങ്ങാനുള്ള ട്രംപിന്റെ താൽപര്യവും അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഇപ്പോൾ യൂറോപ്യൻ പാർലമെന്റിൽ വലിയ പൊട്ടിത്തെറികൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. മോദിക്കെതിരെ പാർലമെന്റിൽ അത്യന്തം രൂക്ഷമായ പരാമർശങ്ങളാണ് ആബേൽ അഹമ്മദ് നടത്തിയിരിക്കുന്നത്. പാർലമെന്റിൽ പ്രസംഗിക്കവേ ട്രംപിന് മനസ്സിലാകുന്ന ഭാഷയിൽ മറുപടി നൽകാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡാനിഷ് എംപി ആബേൽ അഹമ്മദ് തന്റെ പ്രസംഗം ആരംഭിച്ചത്. ട്രംപിന്റെ ഗ്രീൻലാൻഡ് മോഹത്തെയും ഡെൻമാർക്കിന്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റത്തെയും അപലപിച്ച അദ്ദേഹം അൺപാർലമെന്ററി ഭാഷ ഉപയോഗിച്ചാണ് ട്രംപിനെ ഉദ്ധരിച്ച് പ്രസംഗം നടത്തിയത്. പാർലമെന്റ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായ ഭാഷ ഉപയോഗിച്ചതിനെ തുടർന്ന് സഭാധ്യക്ഷൻ അദ്ദേഹത്തെ തടയുകയും താക്കീത് നൽകുകയും ചെയ്തു. ശക്തമായ രാഷ്ട്രീയ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കാമെങ്കിലും പാർലമെന്റിൽ അശ്ലീല പദങ്ങൾ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്ന് സഭാധ്യക്ഷൻ വ്യക്തമാക്കി. എന്നാൽ തന്റെ വാക്കുകളിൽ ഉറച്ചുനിന്ന ആബേൽ അഹമ്മദ് ട്രംപിനെ പോലൊരാൾക്ക് മനസ്സിലാകുന്ന ഏക ഭാഷ ഇതാണെന്ന് വാദിച്ചു. ട്രംപിന്റെ നയങ്ങൾക്കെതിരെ യൂറോപ്യൻ യൂണിയൻ മൃദു സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആർട്ടിക് മേഖലയിലെ സുരക്ഷാ വെല്ലുവിളികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് ന്യായമാണെന്ന് യൂറോപ്യൻ പ്രതിനിധികൾ പറയുന്നത് ട്രംപിന് മുന്നിൽ അടിയറവ് പറയുന്നതിന് തുല്യമാണെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. അമേരിക്കൻ ഭരണകൂടം തന്നെ ഈ മേഖലയിലെ സൈനിക സാന്നിധ്യം 15,000-ൽ നിന്ന് വെറും 150-ആയി കുറച്ചപ്പോൾ എന്ത് സുരക്ഷയെക്കുറിച്ചാണ് ട്രംപ് സംസാരിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. ഗ്രീൻലാൻഡിലെ ധാതു സമ്പത്തും പ്രകൃതി വിഭവങ്ങളും ലക്ഷ്യം വെച്ചുള്ള ട്രംപിന്റെ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഡെൻമാർക്കിൽ ഉയരുന്നത്. ഗ്രീൻലാൻഡിന്റെ വിധി തീരുമാനിക്കേണ്ടത് അവിടുത്തെ ജനങ്ങളാണെന്നും അമേരിക്കയല്ലെന്നും ആബേൽ അഹമ്മദ് ആഞ്ഞടിച്ചു. യൂറോപ്പിന് മേൽ ഉയർന്ന വ്യാപാര നികുതികൾ ചുമത്തുകയും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി ഇളവ് നൽകുകയും ചെയ്യുന്ന ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾക്കെതിരെയും അദ്ദേഹം സംസാരിച്ചു. ട്രംപിന്റെ സമ്പദ്വ്യവസ്ഥയിൽ കൂടുതൽ നിക്ഷേപം നടത്തുമെന്ന് യൂറോപ്പ് വാഗ്ദാനം ചെയ്യുന്നത് ലജ്ജാവഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഡെൻമാർക്ക് എന്ന രാജ്യത്തെ ഭിന്നിപ്പിക്കാനും ഗ്രീൻലാൻഡിനെ അടർത്തിയെടുക്കാനുമുള്ള ട്രംപിന്റെ ശ്രമങ്ങൾ സൈനിക ഭീഷണിക്ക് തുല്യമാണെന്നാണ് ഡാനിഷ് എംപി വിലയിരുത്തുന്നത്. ട്രംപിന്റെ നയങ്ങൾക്കെതിരെ ഏകകണ്ഠമായ ഒരു നിലപാട് സ്വീകരിക്കാത്ത പക്ഷം യൂറോപ്പ് വീണ്ടും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രസംഗത്തിന് പിന്നാലെ പാർലമെന്റിൽ വലിയ തർക്കങ്ങൾ ഉടലെടുത്തു. നടപടിക്രമങ്ങൾ പാലിക്കാത്തതിനെതിരെ ചിലർ രംഗത്ത് വന്നപ്പോൾ ഡെൻമാർക്കിന്റെ വികാരമാണ് എംപി പ്രകടിപ്പിച്ചതെന്ന് മറ്റു ചിലർ വാദിച്ചു. ആ നാടകീയ രംഗങ്ങളുടെ ദൃശ്യങ്ങൾ കൂടി ചേർക്കുന്നു. Let me put this in words you might understand. Mr. President, fuck off. Det var næsten sådan ordene lød, da jeg for et år siden stod på den selv samme talerstol og sagde meget klart, at hvis Trump... I'm sorry, colleague, this is against our rules. As much as you might feel, or the room might feel in this, we have clear rules about cuss words, language that is inappropriate in this room. I'm sorry to interrupt you, but it is unacceptable, even if you might have strong political feelings about this. Det er jo interessant, at det bliver en semantisk øvelse, men budskabet var klart allerede dengang, nemlig at det eneste sprog, Trump forstår, er det direkte, og at den eneste afvisning, som Trump respekterer, er en uden et men. Men alligevel har vi set, at siden da har Europa givet efter. Den høje repræsentant taler i dag om, at det er legitimt at tale om sikkerhedsudfordringer omkring Arktis, på trods af, at det er USA's egen administration, der har nedskaleret antallet af soldater fra 15.000 til kun 150. Vi taler om, at det er legitimt at tale om råmaterialerne på Grønland og de sjældne jordarter, på trods af, at det er grønlænderne, der har en ret til at beslutte om, hvordan og hvorledes de skal udvindes. Og vi har lavet en handelsaftale, som indtil det her hus indtil for nyligt gladeligt ville have skrevet under på, selvom den lavede tårnhøje toldtariffer på Europa, men ingen på USA. Vi har endda lovet at investere mere i Trumps økonomi. Hvis Europa ikke forstår, at vi er nødt til at lave en klar afvisning, et klart nej til Trump, indtil den militære trussel er af bordet, indtil man opgiver ideen om at splitte kongeriget op, så kommer vi til at tabe igen og igen og igen. Og derfor håber jeg, at Europa nu er klar til at vågne op
gå væk fra skåltalerne og over til handling. Tak for ordet. Dear colleague, there will be consequences to your explanative. There are two blue cards in the room. Will you accept one? I will give the floor to Kira Peter Hansen. Tusind tak, Anders. Jeg er helt enig i, at vi har brug for handlinger og ikke ord, og derfor kunne jeg godt tænke mig at høre, om dig og Dansk Folkeparti genovervejer jeres forhold til Trump.